ഹായ്, ഞാനിപ്പോ നിൽക്കുന്നത് നടക്കാവ് ഗേൾസ് സ്കൂളാണ്. നമ്മുടെ എൻട്രൻസ് എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണ്, അതായത് നെക്സ്റ്റ് എക്സാം. നിങ്ങൾക്ക് പരിചയം ഉണ്ടാവും. അപ്പോൾ കുട്ടികൾ അവിടുന്ന് എക്സാം എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനുശേഷം നമുക്ക് കുട്ടിയുടെ ഫീഡ്ബാക്ക്, അല്ലെങ്കിൽ കുട്ടികൾക്ക് എന്തൊക്കെയാണ് അതിൽ ഫീൽ ചെയ്തതെന്ന് അറിയണം. ഒരുപാട് കുട്ടികൾ ഫസ്റ്റ് ടൈം എഴുതുന്ന ആൾക്കാരുണ്ടാവും, സെക്കൻഡ് ടൈമും തേർഡ് ടൈമും ഒക്കെ എഴുതുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും അവരൊക്കെ ഈ ഒരു എക്സ്പീരിയൻസ് എന്താണെന്ന് നമുക്ക് അറിയേണ്ടതുണ്ട്. അപ്പോൾ കുട്ടികൾ പുറത്ത് വരുന്നവരെ നമുക്ക് ഒന്ന് വെയിറ്റ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ വന്നിട്ട് നമ്മൾ എന്താക്കാം, ആ ഒരു ഭാഗത്തിലേക്ക് അടക്കാം. എങ്ങനെയുണ്ടായിരുന്നു നീറ്റിൻ്റെ ഒരു എക്സ്പീരിയൻസ്? കൊള്ളായിരുന്നു. എത്രാമത്തെ തവണ ആണ് എഴുതുന്നത്? ഫസ്റ്റ് ടൈമാണ്. ഉഷാറാക്കി, ഇതിനുവേണ്ടി പ്രിപ്പയർ ചെയ്തോ? നല്ല സന്തോഷമുണ്ട്. എഴുതാൻ പറ്റുന്നു, കുറെ പ്രാക്ടീസ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇതിനു വേണ്ടി എന്തെങ്കിലും എക്സ്ട്രാ വർക്ക് ചെയ്തോ? ക്ലാസ്സുകളൊക്കെ കണ്ടു. അപ്പൊ ഇനിയും പ്രാക്ടീസ് ചെയ്താൽ ഇനിയും ഒരുപാട് നേടാൻ പറ്റുന്ന ഒരു ഫീല് വന്നോ? എങ്ങനെയുണ്ടായിരുന്നു എക്സാം? നീറ്റ് ആണോ ചെയ്യാം? ആണോ മാനേജർ പഠിക്കുന്നുണ്ടോ? ആ എങ്ങനെയുണ്ടായിരുന്നു എക്സാം? അടിപൊളിയായിരുന്നു. പ്രതീക്ഷ മോളെ കരുതി, നീറ്റ് ആണോ ചെയ്യണോ? നീറ്റ്, രണ്ടുപേരും നീറ്റ്. എന്താ എന്താ സ്പെഷ്യൽ ആയിട്ട് തോന്നി എക്സ്ട്രാ ആയിട്ട്? അതായത് സാധാരണ എക്സാമുകൾക്ക് അപ്പുറം എന്താ ഫീൽ ചെയ്തത്? പക്ഷേ സിമ്പിൾ ആയിരുന്നു, സാധാരണ എക്സാമൊക്കെ സിമ്പിൾ ആയിരുന്നു. നീറ്റ് എക്സാം ഇപ്പോഴൊക്കെ സ്റ്റേറ്റ് ആണോ സി ബി എസ് സി ആണോ? സെക്കൻഡ് ടൈം ആണ്. അപ്പൊ ഓൾറെഡി പാറ്റേൺ അറിയാം. മോള് ഫസ്റ്റ് ടൈം ആണോ സെക്കൻഡ് ടൈം ആണോ? തേർഡ് ടൈം ആണ്. ആ അപ്പൊ കുറച്ചുകൂടി പ്രാക്ടീസ് ചെയ്ത് മനസ്സിലായി. അത് തന്നെയാണ് നമ്മുടെ സക്സസ് എന്ന് പറയുന്നത്. അപ്പൊ മാക്സിമം നമ്മൾ പ്രാക്ടീസ് ചെയ്ത് ചെയ്യുന്നതിലൂടെ എന്താവും, കിട്ടും. അപ്പൊ എന്നാലും കിട്ടട്ടെ. ഓക്കെ, സന്തോഷം. ഏതാ നീറ്റ് ആണോ ചെയ്യാൻ കഴിഞ്ഞു? എന്താ ഫീൽ ചെയ്തത്? പത്താം ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നതിന് അപ്പുറം എന്തെങ്കിലും ഫീൽ ചെയ്തോ? എന്താണ് തോന്നിയത്? അടിപൊളിയായിരുന്നു. നല്ല കോമ്പിനാ, അടിപൊളി, നല്ല നല്ല സ്റ്റുഡൻ്റ് ആണെന്ന് തോന്നുന്നു. അടിപൊളിയായിട്ട് എഴുതിയിട്ടുണ്ട്. എന്തായാലും അപ്പം ജയ്യാണ് ഇതൊരു. അപ്പം പ്ലസ് വൺ പ്ലസ് ടു ജയ്യാണ് നോക്കാൻ വിചാരിക്കുന്നതിന് ശേഷം അല്ലേ? നല്ല അടിപൊളി, സൂപ്പർ. ഐ മീൻ അവൾ എങ്ങനെ ക്ലാസ്സുകളൊക്കെ കാണുന്നത്? ഭയങ്കര കോൺഫിഡൻ്റ്, കൂടെ നിന്ന് കൊടുക്കണം. ആണല്ലേ, കൂടെ നിന്ന് കൊടുക്കാൻ നല്ല സപ്പോർട്ടാണ്. പോസിറ്റീവ് നെഗറ്റീവിലൊക്കെ പോസിറ്റീവ് കൂടെ നിന്നാൽ. എന്താണ് അവൾ എങ്ങനെ പ്രിപ്പയർ ചെയ്യുന്നത്? സൈലൻസിന്റെ ക്ലാസ് ഒമ്പതാം ക്ലാസ് മുതൽ തുടങ്ങി. ആ അപ്പൊ അതിന് ശേഷം ഈക്വലും കണ്ടു, ഇപ്പൊ അസ്ട്രാളജി ചേർന്നു, യൂട്യൂബ് ലൈവ് കാണും. ആ വളരെ നന്നായിട്ട്. ആണല്ലേ, എങ്ങനെ മാർക്ക് ഉണ്ടോ? കണക്കിലൊക്കെ ഫുൾ മാർക്ക് ആണോ? സന്തോഷം.